ഇന്ന് ഞാനൊരു വാട്ടർഫോൾ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഇത് ഞാൻ മുൻപുണ്ടാക്കിയൊരു വാട്ടർഫോൾ ആണ് കേട്ടോ. ഇത് അടിപൊളിയായി. ഇതിന്റെ ഇവിടെ ഞാൻ ഇപ്പോഴൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ വേറൊരു വാട്ടർഫോൾ വേറെ ടൈപ്പിൽ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ നമുക്കത് ഉണ്ടാക്കിയാലോ. ഒരു ക്രാഫ്റ്റ് ആയിട്ടാണ് കേട്ടോ മുത്തൂസ് വന്നിരിക്കുന്നത്. ഒരു തെർമോക്കോൾ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാ വീഡിയോയുടെയും ലാസ്റ്റ് ആണ് കേട്ടോ ഹായ് പറയുന്നത്. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കമന്റ് ഇടണേ. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കമന്റ് ചെയ്യാം. അപ്പൊ നമുക്ക് എന്തായാലും പരിപാടിയിലോട്ട് കിടക്കാം. മുത്തൂസ് ഫസ്റ്റ് റെഡിയാക്കിയ വാട്ടർഫോൾ ആണ് കേട്ടോ. ഇത് മുത്തൂസിന്റെ അച്ഛന്റെ ബർത്ത്ഡേക്ക് ഡെഡിക്കേറ്റ് ചെയ്തതാണ്. അപ്പൊ ഇന്ന് റെഡിയാക്കുന്ന വാട്ടർഫോൾ ഡെഡിക്കേറ്റ് ചെയ്യാൻ പോകുന്നത് തെർമോക്കോൾ ഷേപ്പില്ലാത്ത ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് ഓരോ പീസിന്റെയും ഒരു ഭാഗം അൺഫിനിഷ്ഡ് ആക്കി എടുക്കുന്നുണ്ട്. മുത്തൂസ് പൊടിയിൽ കുളിച്ചുട്ടോ ഫ്രണ്ട്സ്. കുറെ തെർമോക്കോൾ പീസാക്കിയപ്പോ സ്ക്വയർ ഷേപ്പിലുള്ള തെർമോക്കോളിന്റെ സൈഡിൽ ഒരു കമ്പി വളച്ചു വെക്കുന്നുണ്ട്. ഇത് മുത്തൂസിന്റെ പഴയ ഹെയർ ബാൻഡിന്റെ കമ്പിയാണ് കേട്ടോ. ഇവിടെ പ്ലഗ് പോയിന്റ് ഇല്ലാത്തതുകൊണ്ട് റൂമിലേക്ക് എടുത്തുകൊണ്ട് പോവാണ് കേട്ടോ ഇതൊക്കെ. അതെ, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും കമന്റ് ചെയ്തും മുത്തൂസിനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ ഫ്രീ ടൈം കിട്ടുമ്പോൾ എന്താണ് ചെയ്യുക? ഇതുപോലെ ക്രാഫ്റ്റ് ചെയ്യാണോ അതോ ഡ്രോയിങ് ചെയ്യാണോ എന്താണെന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ആദ്യം തെർമോക്കോളിന്റെ ഏകദേശം ഇതുപോലെ സൈഡിലായി വെച്ച ഹെയർ ബാൻഡ് കമ്പി ഉറപ്പിക്കലാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഹെയർ ബാൻഡ് കമ്പി ഇല്ലാത്തവർ വേറെ ഏതെങ്കിലും കുറച്ച് ബലമുള്ള കമ്പി ആയാലും മതി. ഇനി തെർമോക്കോൾ ചെറിയ പീസുകളാക്കിയതിന്റെ അൺഫിനിഷ്ഡ് ആയ ഭാഗം മേലേക്ക് വരുന്ന രീതിയിൽ ഓരോന്നെടുത്ത് ചുറ്റൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ ക്രാഫ്റ്റ് ഫിനിഷ് ചെയ്യാൻ കുറച്ചധികം ടൈം എടുക്കും കേട്ടോ. കുറെ നേരം വേണം ഇത് ചെയ്യാൻ. തെർമോക്കോൾ പീസുകൾ ഇതുപോലെ ചറപറാന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് മുത്തൂസ്. ഇനി ഒട്ടിച്ചു കൊടുത്ത തെർമോക്കോളിൽ ഗ്രേ കളർ പെയിന്റ് അടിക്കുന്നതാണ് അടുത്ത സ്റ്റെപ്പ്. വൈറ്റ് കളർ പെയിന്റും ബ്ലാക്ക് കളർ പെയിന്റും കൂടി മിക്സ് ചെയ്തപ്പോൾ ഗ്രേ കളർ കിട്ടിയിട്ടുണ്ട്. ഇനി അൺഫിനിഷ്ഡ് ആക്കി ഒട്ടിച്ച തെർമോക്കോളുമേ ചുറ്റും ഈ പെയിന്റ് അടിച്ചു വെക്കാം കേട്ടോ. ഗ്രേ കളർ അടിച്ചു വെക്കാം. അപ്പൊ ശരിക്കും ഒരു കരിങ്കല്ലിന്റെ ഒരു ഷെയ്ഡ് വരുന്നതാണ്. അതാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ മുത്തൂസ്. അങ്ങനെ ആയിരിക്കും ഉദ്ദേശിച്ചത് അല്ല മുത്തൂസ്? ഫ്രീ ടൈമിൽ ഇതുപോലെ ക്രാഫ്റ്റ് ഒക്കെ ചെയ്തിരിക്കുന്നവർ ആരൊക്കെ ഉണ്ട് കമന്റ് ചെയ്യണേ. അപ്പൊ ഗ്രേ കളർ പെയിന്റ് അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് എന്താണ്? ലൈറ്റ് ബ്ലൂ കളർ ആണ് കേട്ടോ. ഇത് വാട്ടർ ആണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ വാട്ടർ കളറിന് ലൈറ്റ് ബ്ലൂ കളറാണ് കൊടുക്കുന്നത്. വാവ്, ഇപ്പൊ തന്നെ കാണാൻ എവിടേക്കോ എന്തൊക്കെയോ ലുക്ക് ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഇനി നമ്മള് വളച്ച് വെച്ച കമ്പിയുമേ മുത്തൂസ് പൈപ്പ് ക്ലീനർ ഗ്രീൻ ചുറ്റി കൊടുക്കാണ് കേട്ടോ. അപ്പൊ കൂടുതൽ ഭംഗി ഉണ്ടാവും. അതുമ്മേ ഒരു ഗ്രീൻ പച്ചപ്പൊക്കെ ആയിട്ട് നല്ല സൂപ്പർ ആയിരിക്കും. വാവ്, കമ്പിയുടെ ഫേസ് മാറി കേട്ടോ ഫ്രണ്ട്സ്. നോക്കൂ, അടിപൊളിയായിട്ടുണ്ട്. ഇത് ഞങ്ങൾ ദുബായിൽ നിന്ന് വാങ്ങിയ തെങ്ങാണ് കേട്ടോ. അപ്പൊ വാട്ടർഫോളിന്റെ സൈഡിൽ ഒരു തെങ്ങിന് വെച്ച് കൊടുക്കാണ് കേട്ടോ. അടുത്തത് ഈ വാട്ടർ സ്പേസിൽ ഗ്ലൂ ഗൺ വെച്ച് വാട്ടർ പോലെ ആക്കുന്നുണ്ട് കേട്ടോ. മുൻപുണ്ടാക്കിയ വാട്ടർഫോൾ ഇതുപോലെ ചെയ്ത ഭംഗി ഉണ്ടാവുന്ന കമന്റ് കണ്ടായിരുന്നു. അപ്പൊ ഇത് ഗ്ലൂഗൺ വെച്ച് വാട്ടർ ആക്കാണ് കേട്ടോ മുത്തൂസ്. വാവ്, ഇതുപോലെ ചെയ്യുമ്പോ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. കണ്ടോ, ഒറിജിനൽ വാട്ടർ പോലെ. അടിപൊളി. ഇനി ചുറ്റുള്ള തെർമോക്കോൾ കല്ലിൽ പച്ചപ്പും ചെടികളും പൂക്കളും ഒക്കെ വേണ്ടേ. അപ്പൊ തെർമോക്കോൾ പീസ് എടുത്തിട്ട് പെയിന്റ് ചെയ്ത് ചെടിയും പൂക്കളും സെറ്റ് ആക്കാണ് കേട്ടോ. അപ്പൊ പൂക്കൾ കണ്ട നല്ല ഭംഗിയായില്ലേ? പൂക്കൾ വരുമ്പോ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. വാവ്, സൂപ്പർ, നല്ല ഭംഗിയായി. ഇനിയാണ് മെയിൻ സംഭവം. ഈ റൗണ്ടിന്റെ മേലെ ഒരു പെയിന്റ് കുപ്പി ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ മുത്തൂസ്. അത് ചരിച്ച് വെച്ച് ഒട്ടിക്കുന്നുണ്ട്. ഒട്ടിച്ചതിന് ശേഷമാണ് പെയിന്റ് അടിക്കുന്നത്. പെയിന്റ് അടിച്ചിട്ട് ഒട്ടിച്ചാൽ ചിലപ്പോൾ അത് ഒട്ടില്ല കേട്ടോ, ഒട്ടിയിരിക്കില്ല അവിടെ. മുത്തൂസ് ഇവിടെ ഇരുന്നും കിടന്നൊക്കെയാണ് കേട്ടോ പെയിന്റ് ചെയ്യുന്നത്. കുപ്പി വീഴാതിരിക്കാൻ ഒരു ടൂത്ത് പിക്ക് പശ വെച്ച് താങ്ങി നിർത്തുന്നുണ്ട് കേട്ടോ. ഗ്ലൂഗൺ വെച്ച് വാട്ടർ സെറ്റ് ആക്കുമ്പോ ഈ ടൂത്ത് പിക്കിന്റെ കാര്യം അറിയേയില്ല കേട്ടോ. അപ്പൊ ഗ്ലൂഗൺ വെച്ച് വാട്ടർ സെറ്റ് ആക്കാണ്. ഇപ്പൊ തന്നെ ഇവിടെ ടൂത്ത് പിക്ക് വെച്ച കാര്യം അറിയുന്നേ ഇല്ല കേട്ടോ ഫ്രണ്ട്സ്. കണ്ടോ, ഒട്ടും അറിയുന്നില്ല. മുത്തൂസ് ഇതുപോലെ ക്രാഫ്റ്റ് ചെയ്യുമ്പോൾ ചുറ്റുമുള്ള കാര്യങ്ങളെ കുറിച്ച് ഒന്നും അറിയില്ല കേട്ടോ. ഈ ക്രാഫ്റ്റിൽ തന്നെയാണ് കോൺസെൻട്രേഷൻ. വാവ്, എന്താ ഭംഗി ഫ്രണ്ട്സ്. ഇനി ഈ ഒരു വാട്ടർഫോളിനെ ഒന്നും കൂടെ ഒരു ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് ആക്കുന്നുണ്ട് കേട്ടോ. ബ്ലൂ ഷെയ്ഡ് ആക്കുന്നുണ്ട്. വാവ്, ലാസ്റ്റ് ആൻഡ് ഫൈനൽ മുത്തൂസിന്റെ പുതിയ വാട്ടർഫോൾ സെറ്റ്. അപ്പൊ കഴിഞ്ഞ വട്ടം ഉണ്ടാക്കിയ വാട്ടർഫോൾ ആണ്. ഇതാണ് കൂടുതൽ ഭംഗി എന്ന് കമന്റ് ചെയ്യണേ. ഇത് സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തതാണ് കേട്ടോ മുത്തൂസ്. ഫ്രണ്ട്സ്, അപ്പൊ എന്റെ ഈ ഒരു വാട്ടർഫോൾ ഞാൻ സബ്സ്ക്രൈബേഴ്സിന് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പൊ കുറച്ച് പേര് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്വാലിഹ, നിയ, നിഫ്ല, മിസ്വ, ലിയാന, അവന്തിക, കൃഷ്ണശ്രീ, അഫിയ, സഹ, ഇവാന, ലക്ഷ്യ, മറിയം, കാഞ്ചന. അപ്പൊ എല്ലാവർക്കും ബിഗ് ഹായ്.